ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു കുക്ക് ആൻഡ് ടോക്ക്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുള്ള കടലക്കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ഇത് നമുക്ക് നൂൽപുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ ഈവൻ ചോറിൻ്റെ കൂടെ വരെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ 1 കപ്പ് കടല എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ രാവിലെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചതാണ്. ഞാനിവിടെ 1 കപ്പ് കടലയ്ക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് കുക്കിംഗ് ടൈമിൽ കാണാം. ഇപ്പം ഞാൻ ഫസ്റ്റ് കടല വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പം നമ്മൾ കഴുകി എടുത്തിട്ടുള്ള കടല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കടലേൻ്റെ മുകളിലായിട്ട് വെള്ളം വരണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 6-7 വിസിലിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇതേ സമയം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. അവിടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഇതൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ വറുത്തെടുക്കണം. തേങ്ങയുടെ കളറ് മാറി വരുന്നുണ്ട്. കുക്കറിൽ നിന്ന് 1 വിസിൽ വന്നിട്ടുണ്ട്. ഏകദേശം കടല റെഡി ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ തേങ്ങയും റെഡി ആയിട്ട് വരും. നമ്മുടെ തേങ്ങ ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിവിടെ 7 വിസിൽ വന്നിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു പിഞ്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ തേങ്ങയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നമുക്ക് ഈ മിക്സ് തണുക്കുമ്പോഴത്തേക്കും ഉള്ളിയും തക്കാളിയും വഴറ്റിയെടുക്കാം. അപ്പം നമുക്ക് ഉള്ളിയും തക്കാളിയും വഴറ്റിയെടുക്കാം. നമ്മൾ തേങ്ങ വറുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. അപ്പം നല്ലൊരു സ്മെല്ല് കിട്ടും. ഓയിൽ ചൂടാകുമ്പോൾ ഒരു സവോള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാനൊരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലക്കറി ആയതുകൊണ്ട് ഞാൻ അധികം എരിവൊന്നും ആക്കുന്നില്ല. അത്യാവശ്യം മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് മഞ്ഞൾ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് തന്നെ ഒരു ഉള്ളിയും ഒരു തക്കാളിയും മുറിച്ചിട്ട് കടലയുടെ ഒപ്പം ഇട്ട് കുക്കറിൽ തന്നെ വേവിച്ചെടുക്കുക.
അപ്പം നല്ലോണം വെന്ത് പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് ആഡ് ചെയ്ത് ചേർക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള കൂടുതൽ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. ഞാൻ നല്ല പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് വലിയ തക്കാളീൻ്റെ പകുതി എടുത്തിട്ടുള്ളത്, ഇത്രയും മതിയാവും. ഞാനിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വെന്തത് മതിയാവും. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കടല വേവിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കടല വെന്ത് വന്നിട്ടുണ്ട്. ഈ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്യുക. ഞാനിവിടെ നേരത്തെ വറുത്തരച്ച തേങ്ങ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ കറി തിളച്ച് വരുമ്പോൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കുക, കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതൊരു 10 മിനിറ്റ് നന്നായിട്ട് തിളക്കട്ടെ. കറി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് വേണ്ടിയുള്ള കടുകൊക്കെ പൊട്ടിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള കടുക് പൊട്ടിച്ചെടുക്കാം. ഓയിലൊഴിച്ച് കുറച്ച് കടുക് ഇട്ടെടുക്കാം. കടുക് കൂട്ടി കഴിയുമ്പോൾ കറിവേപ്പിലയും ഒരു വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടുകൂടി അപ്പത്തിൻ്റെ കൂടെയോ നൂൽപുട്ടിൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിവിടെ നൂൽപുട്ടിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നൂൽപുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിയാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.